ഹായ് ഫ്രണ്ട്സ്, ഇത് MIയുടെ ബാൻഡ് 5 എന്ന് പറഞ്ഞ മോഡലാണ്. പാക്കിംഗ് ഒക്കെ ഏകദേശം ബാൻഡ് 4ൻ്റെ പോലെ തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. സൈഡിൽ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. മൾട്ടി സ്പോട്ട് മോഡ്സ് ട്രാക്കിങ്ങും മാഗ്നറ്റിക് ചാർജിങ് എന്ന് പറഞ്ഞിട്ട് ചാർജർ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം, ഇങ്ങനെ ഒട്ടിയിരിക്കുന്ന ടൈപ്പ് ഒരു ചാർജറാണ്. പിന്നെ ഓൾ ഡേ സ്ലീപ്പ് ട്രാക്കിങ്ങും. ബാറ്ററി ബാക്കപ്പ് അവർ പറയണം 14 ദിവസം, ബാൻഡ് 4ന് 20 ദിവസം പറയണുണ്ടായിരുന്നു. പിന്നെ 1.1 ഇഞ്ച് കളർഫുൾ സ്ക്രീനും. വാട്ടർ റെസിസ്റ്റൻ്റ് 50 മീറ്റർ വരെയാണ് അവർ പറയണത്. പിന്നെ ഹാർട്ട് റേറ്റ് ആൻഡ് സ്ട്രെസ് മോണിറ്ററിങ്ങും ഫീമെയിൽ ഫിസിയോളജിക്കൽ സൈക്കിൾ റെക്കോർഡിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറകിൽ കുറച്ച് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ, കളറും വാട്ടർ റെസിസ്റ്റൻ്റെ കാര്യവും, ആൻഡ്രോയിഡ് വേർഷൻ ഏതായിട്ടാണ് കോമ്പാറ്റബിൾ, പിന്നെ ഈ പാക്കിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ മെയ്ഡ് ഇൻ ചൈനയാണ് സംഭവമൊക്കെ. ഉള്ളിലുള്ള കാണിച്ചു തരാം. ഞാൻ കടയിൽ വെച്ചൊന്ന് ഓപ്പൺ ചെയ്തതാണ്, പക്ഷേ കൂടുതലൊന്നും നോക്കിയിട്ടൊന്നുമില്ലായിരുന്നു. കവറിലുള്ളത് ഇത്തരം സാധനങ്ങളാണ്. അപ്പോൾ ഇത് ഒരു മാനുവലാണ് ഇതിൻ്റെ. അതിന് കുറേ ലാംഗ്വേജ് പറയാനുണ്ട്. ഇതുണ്ടോ, ഇംഗ്ലീഷ് ഇത് ആദ്യത്തെ, പിന്നെ ഏതൊക്കെയോ കുറേ ഭാഷ. വലുതാണ്, ഒത്തിരി ഉണ്ട്, പക്ഷേ ഇച്ചിരി ഉള്ളൂ. നമുക്കും അറിയാനുള്ള കാര്യം കുറച്ചേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അതുപോലെ എങ്ങനെയാണ് ഇത് കറക്റ്റ് കെട്ടേണ്ടത്, എങ്ങനെയാണ് ഒത്തിരി ടൈറ്റ് ആക്കരുത്, ഒത്തിരി ലൂസ് ആവരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ്റെ പേര് MI ഫിറ്റ് എന്നാണ്. അത് ഡൗൺലോഡ് ചെയ്യാനായി സ്കാൻ ചെയ്താൽ മതി, QR കോഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ. പിന്നെ ഇതതിൻ്റെ ചാർജിങ് കേബിളാണ്, ചാർജിങ്ങിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ചാർജിങ്ങിൻ്റെ കേബിള്. ഇതിൻ്റെ ചാർജർ ഇതാണ്. MIയുടെ ഒരു ലോഗോയൊക്കെ ഉണ്ട് ഇവിടെ, MIയുടെ. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. USB ഒരു സൈഡിൽ. ഇവിടെ കണക്ട് ചെയ്യാനായിട്ട് ഇത് അടുത്ത് കൊണ്ടുവന്നാൽ മതി. ഇങ്ങനെ വെറുതെ ഉണ്ടോ, ചാടിക്കയറി കടിച്ചിരുന്നുള്ളൂ അവിടെ. ഇത്രേ ഉള്ളൂ ചാർജ് ആക്കാനായിട്ട്. പഴയതൊക്കെ ഇത് ഊരിക്കൊണ്ട് നടക്കണമായിരുന്നു എൻ്റെ അമ്മ. ലാംഗ്വേജ് ഇംഗ്ലീഷ് ഇട്ടു. ഇത് ഒന്നും പറയണില്ല. ഇപ്പോൾ പെയർ ഫസ്റ്റ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ മേളിലേക്ക് ഇതുകൊണ്ട് ഒരു സെറ്റിങ്സ് പറഞ്ഞിട്ടുണ്ട്, റീബൂട്ട്, ഫാക്ടറി റീസെറ്റ് ഒക്കെ പറയുന്നുള്ളൂ. വേറെ ഒന്നുമില്ല. ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം, എന്നിട്ട് സെറ്റാക്കിയാലാണ് ബാക്കി കാര്യങ്ങൾ നടക്കും. സംഭവം ഇത്രേ ഉള്ളൂ. ക്വാളിറ്റി കൊള്ളാം. ഒരു റബ്ബർ തന്നെയാണ്, പക്ഷെ എന്നാലും ഒരു സ്മൂത്ത് അടിപൊളി ഒരു റബ്ബറാണ്, കൊള്ളാം. ഇവിടെ ഏത് സൈസിലുള്ളവർക്കും ഫിറ്റ് ആവാൻ പാകത്തിനുള്ള ഇതൊക്കെ ഉണ്ട്, ഹോളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഹാർട്ട് റേറ്റ് സെൻസറും ചാർജിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പിന്നെ ഞാൻ അതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കണക്റ്റാക്കി കാണിച്ചു തരാം. ഇതെങ്ങനെ എൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇവിടെ നമ്മൾ MI ഫിറ്റ് എന്നാണ് അതിൻ്റെ ആപ്പിൻ്റെ പേര്. MI സ്പേസ് എഫ് ഉണ്ടോ, MI ഫിറ്റ്. ഇത്രേ ഉള്ളൂ. ഇൻസ്റ്റാൾ കൊടുക്കുക. ഇപ്പോൾ ഡൗൺലോഡ് ആവും. 76 MB ഇപ്പം ഈ ഫോണിൽ കാണിക്കണേ. ചിലപ്പോൾ ഫോണിൻ്റെ അനുസരിച്ച് സൈസിന് വ്യത്യാസം വരും. ഡൗൺലോഡായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് MIയുടെ ആപ്പ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്, MI ഫിറ്റ് എന്ന് പറഞ്ഞ്. തുറന്നു കഴിയുമ്പോൾ സൈൻ ഇൻ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെയാണ് തുറക്കണത്. അപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് നോ പെയർഡ് ഡിവൈസസ്, ടാപ്പ് ടു പെയർ. അത് ഞെക്കി കഴിയുമ്പം എന്ത് സാധനമാണെന്നോ, നമ്മുടെ ബാൻഡ്. ആഫ്റ്റർ യു പെയർ ദിസ് ഡിവൈസ് ദ ഫോളോയിങ് ഇൻഫോ വിൽ ബി കളക്റ്റഡ് ആൻഡ് പ്രോസസ്ഡ്. എഗ്രി കൊടുക്കണം. ഓക്കെ, റൊട്ടേറ്റ് ഡിവൈസ് ലൊക്കേഷൻ. ഓക്കെ, നമ്മുടെ വാച്ച്, പെയർ ഫസ്റ്റ് എന്ന് കാണിച്ച വാച്ച് 2 പ്രാവശ്യം വൈബ്രേറ്റ് ചെയ്തു പുള്ളി. പെയർ വിത്ത് ഫോൺ. ഓക്കെ, പെയർഡ് സക്സസ്ഫുള്ളി വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ കാണിക്കണേ റീസ്റ്റോറിങ് ബാൻഡ് സെറ്റിങ്സ്. ടൈമൊക്കെ അഡ്ജസ്റ്റ് ആവാനായിട്ടാണ്. ഇപ്പോൾ ടൈം കാണിച്ചു കണ്ടില്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ സമയം 12:51. ഇപ്പോഴാണ് ടൈം മാറി തന്നെ. അതൊക്കെ ആവാനായിട്ടാണ്. ഫോണിലുമായിട്ടുള്ള ഡാറ്റ അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റാക്കാനായിട്ടാണ്.
കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ പറയണത്. ചേഞ്ച് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഓർ ഡിസൈഡ് വാട്ട് ടു ബി ഡിസ്പ്ലേ ഓൺ യുവർ ഓൺ. അത് നമുക്ക് തീരുമാനിക്കാം. പിന്നെ കസ്റ്റമൈസ് ഷോർട്ട് കട്ട്സ്, ആഡ് ഷോർട്ട് കട്ട്സ് ആൻഡ് സ്വൈപ്പ് ലെഫ്റ്റ് റൈറ്റ് ഓൺ ദ ബാൻഡ് ഡിസ്പ്ലേ ടു ആക്സസ്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനിക്കാം. എന്ത് ഇങ്ങോട്ട് മാറ്റി എന്ത് വരണം. റിമോട്ട് ഷൂട്ടിംഗ്, ഫോട്ടോ എടുക്കാനായിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്യാൻ ഉപയോഗിക്കാം. 11 തരം ആക്ടിവിറ്റി സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇപ്പോൾ എക്സസൈസ്, റണ്ണിങ്, വാക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്ട്രെസ് അളക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. ട്രെയിൻ ആവുന്നത് പറഞ്ഞിട്ടുണ്ട്. കീപ് ദ ബാൻഡ് ക്ലോസ് ടു യുവർ ഫോൺ. എന്തിനാണ് പറഞ്ഞതെന്ന് അറിയത്തില്ല. ബാൻഡിനകത്ത് അപ്ഡേറ്റിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. എന്ത് അപ്ഡേറ്റിംഗ് ആണെന്ന് അറിയത്തില്ല. കുറച്ച് സമയം എടുക്കുന്നുണ്ട്, കഴിയുമ്പോൾ കാണിക്കാം. അപ്പോൾ അടുത്തവരോട് കാണിക്കണ അവർ അപ്ഡേറ്റിംഗ് ഫേംവെയർ എന്നാണ് കാണിക്കുന്നത്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ്. ഇതിൽ അപ്ഡേറ്റിംഗ് എന്നാണ് വാച്ചിൽ കാണിക്കുന്നത്. കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ 10 മിനിറ്റോളമായി. 10 അല്ല, ഒരു 4-5 മിനിറ്റായി. പിന്നെ കാണിക്കണം. അതാ കയറി പോകുന്നുണ്ട്. പയ്യെ ആവുന്നുണ്ട്. അത് കഴിയുമ്പോൾ കാണിച്ചു തരാം. കഴിഞ്ഞിട്ടുണ്ട്. അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണിച്ചു. കണക്റ്റഡ്. ഇത്രയൊക്കെയാണ് MIയുടെ ബാൻഡ് 5ൻ്റെ ഫീച്ചേഴ്സ്.